എല്ലാവർക്കും നമസ്കാരം. പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ ഒരു നിമിഷമെങ്കിലും ഓർക്കാറുള്ള പേരാണ് ഹാഗാറിൻ്റെത്. എന്തായിരുന്നു ഹാഗാറിൻ്റെ ദൈവാനുഭവം? തൻ്റെ ദുഃഖങ്ങളിൽ തന്നെ കണ്ട ദൈവത്തെ കണ്ടുമുട്ടുന്നുവെന്ന് മാത്രമല്ല, അവൾ നിൽക്കുന്ന മരുഭൂമിയിൽ തന്നെ കിണർ കാണുന്നു എന്നതുകൂടിയാണ് അവളുടെ ദൈവാനുഭവം. ദുഃഖങ്ങളും വേദനകളും പ്രതിസന്ധികളും പിന്നെ നമ്മൾ മാത്രമാകുന്ന ചില നിമിഷമുണ്ട്. ജീവിതത്തിൻ്റെ പ്രതിസന്ധിയെയും വ്യഥയെയും ഒരു മനുഷ്യൻ തനിയെ നേരിടേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥ, സമ്പാദിച്ച ധനമോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും കൂടെയില്ലാത്ത നിമിഷം. എന്നാൽ ഓർക്കുക, ആരും കൂടെയില്ലാത്തപ്പോഴും കൂടെ നിൽക്കുന്നവനാണ് നമ്മുടെ ദൈവം. കയ്യിലെ കുഞ്ഞും ഒരു തുരുത്തി വെള്ളവും മനസ്സിലെ സ്വപ്നവും, താണ്ടാനുള്ളത് ഉഗ്രമരുഭൂമി, ജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ, പഴുത്തുകിടക്കുന്ന മണൽ. ഒച്ചത്തിലൊന്ന് നിലവിളിച്ചാൽ ഒരു മനുഷ്യനും കേൾക്കാനില്ല. കരുതുമെന്ന് കരുതിയ പ്രിയപ്പെട്ടവർ കൈവെടിഞ്ഞ നിമിഷം ഹാഗാർ നേരിടുന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഒറ്റപ്പെട്ടു പോയ ഒത്തിരി മനുഷ്യർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ടവർ, കൂടെയുള്ളവരാൽ മനസ്സിലാക്കപ്പെടാൻ കഴിയാതെ പോയവർ, മനസ്സിൻ്റെ നിഷ്കളങ്കതയും നിരപരാധിത്വവും തെളിയിക്കാൻ കഴിയാതെ പോയവർ, അങ്ങനെയൊക്കെ ഒത്തിരി മനുഷ്യർ. എന്നാൽ ഹാഗാറിൻ്റെ മനസ്സിലെ പ്രാർത്ഥന അവസാനിച്ചില്ല. കാരണം പ്രാർത്ഥന കേൾക്കാൻ, തനിക്കൊപ്പം നിൽക്കാൻ ദൈവമുണ്ടെന്നുള്ള വലിയ ആത്മബോധമാണ് അവളെ വഴി നടത്തിയത്. അവളുടെ ദൈവം അവളെ ദുഃഖാനുഭവങ്ങളിൽ കണ്ടു എന്ന് മാത്രമല്ല, അവൾ നിൽക്കുന്ന പൊട്ട മരുഭൂമിക്ക് നടുവിൽ നീരുറവ ഒഴുക്കാനും അവന് കഴിഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ ചില നിമിഷമെങ്കിലും നമ്മൾ അഭിമുഖീകരിക്കേണ്ട നിമിഷങ്ങളാണ് ഇതൊക്കെ. മനോഹരമായൊരു കുറിപ്പുണ്ട്, When the pain is close at hand, God comes closer. നമ്മുടെ വേദനകളിൽ നമ്മളെ കൂടുതൽ ചേർത്ത് നിർത്തുന്ന ദൈവം. ഒരു മനുഷ്യൻ്റെ ഒറ്റപ്പെടലിൻ്റെയും ദുഃഖത്തിൻ്റെയും നിരാശത്തിൻ്റെയും ഒക്കെ തീവ്രാനുഭവങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുന്നൊരു ദൈവം. മരത്തിന് ആടിനെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ലെന്ന് ലോകത്തിൻ്റെ സമവാക്യം. പക്ഷേ അബ്രഹാം മോറിയ മലയുടെ മുകളിൽ ആ കാഴ്ച കണ്ടു. തീക്കൽ പാറ വെള്ളം പൊഴിക്കുന്നത് തിരുവചനത്തിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ചുട്ടുപഴുത്ത മരുഭൂമിയുടെ നടുവിൽ നീരൊഴുക്കുന്നൊരു ദൈവം. മദർ തെരേസ കുറിക്കുന്നു, Pain and suffering have come into your life, but remember, pain, sorrow, suffering are but kiss of Jesus. A sign that you have come too close to Him, that He can kiss you. ഓരോ പ്രതിസന്ധികളും നമ്മളെ കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുമ്പോൾ അവൻ നമ്മെ ചേർത്ത് വച്ച് പ്രത്യാശയുടെ ചുംബന നൽകുന്നു, വിടുതലിൻ്റെ അനുഭവങ്ങളിലേക്ക് വഴി നടത്തുന്നു. നമ്മുടെ സഹനങ്ങളിൽ നാം ഒറ്റയ്ക്കല്ല, നമ്മെ കാണുന്ന ദൈവമുണ്ട്. നിൽക്കുന്ന പ്രതിസന്ധിക്ക് നടുവിൽ സാധ്യതയൊരുക്കുന്ന കർത്താവുണ്ട്. നമുക്ക് അവനായി ദാഹിക്കാം, അവനായി സമർപ്പിതരാകാം, അവന് വേണ്ടി ജീവിക്കാം. 34 സങ്കീർത്തനം 18 വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക്
യഹോവ സമീപസ്ഥൻ. മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, മരുഭൂമിക്ക് നടുവിൽ ഹാഗാറിൻ്റെ ദൈവാനുഭവം ഞങ്ങളെ കൂടുതൽ പ്രത്യാശയുള്ളവരാക്കുന്നു. ബന്ധുക്കൾ കൈവിടാം, പ്രിയപ്പെട്ടവർ തള്ളിക്കളയാം. മരുഭൂമി പോലെയുള്ള ജീവിതത്തിൻ്റെ തീഷ്ണാനുഭവങ്ങൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നിരിക്കാം. കർത്താവേ, കരയുന്നവൻ്റെ കണ്ണുനീരിന് വില തരുന്നൊരു ദൈവം ജീവിക്കുന്ന ദൈവമാണ്. ഹാഗാറിൻ്റെ ദുഃഖം കണ്ട ദൈവം ഞങ്ങളുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും കാണുന്നു. അവളെ വിടുവിച്ച ദൈവം ഞങ്ങളെയും വിടുവിക്കുന്നു. കർത്താവേ, വിടുതലിനായി ആഗ്രഹിക്കുന്ന ഓരോ മക്കൾക്കും അങ്ങയുടെ സ്നേഹം കൊണ്ടുള്ള സ്വാതന്ത്ര്യം പ്രദാനം ചെയ്യണമേ. രോഗങ്ങളിൽ നിന്ന്, ഭാരങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, കടഭാരങ്ങളിൽ നിന്ന്, തീരാത്ത ദുഃഖങ്ങളിൽ നിന്ന് ഓരോരുത്തരെയും അവിടുന്ന് വിടുവിക്കണമേ. കുരിശിൻ്റെ പ്രത്യാശ കൊണ്ട് അവരെ നിറയ്ക്കുമാറാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.